إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. بسم الله الرحمن الرحيم.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواطم واستسقى الغمام بوجهه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتغضى به الهوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتغضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الهوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. തഖബ്ബൽ അല്ലാഹു സ്വീകരിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ വസിയ്യത്തുകൾ അറിയിച്ചിട്ടുണ്ട്. നാഥനായ തമ്പുരാൻ അവർക്ക് അവരുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുത്ത് അല്ലാഹു സന്തോഷിപ്പിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മുറാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ അല്ലാ, പാപങ്ങളെല്ലാം പുറത്തു മാപ്പാക്കി തരണേ അല്ലാ.
ഞങ്ങളിൽ നിന്നും മരണപ്പെട്ട മാതാപിതാക്കളുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, മക്കളുണ്ട്. റഹ്മാനെ അല്ലാഹുവേ പടച്ച തമ്പുരാനെ എല്ലാവരുടെ ഖബറിലേക്കും ഞങ്ങളുടെ മജ്ലിസിന്റെ വിസരതമാപത്തിക്കണേ അല്ലാഹ്. അവരുടെയും ഞങ്ങളുടെയും പാവങ്ങളെല്ലാം പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങളുടെ ഹലാലായ മുറാദുകളെല്ലാം ഹസനാക്കി തരണേ, വിഷമങ്ങളൊക്കെ മാറ്റി തരണേ അല്ലാഹ്. ഹലാലായ മുറാദുകളെ ഹസനാക്കി തരണേ അല്ലാഹ്. കടങ്ങളെല്ലാം വീട്ടിത്തരണേ, വഴികൾ തുറന്നു തരണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്. റഹ്മുർ-റഹീമീനായ അല്ലാഹ് പടച്ച തമ്പുരാനെ മാനസിക ശാരീരിക സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാഹ്. ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ ദൂരീകരിക്കണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങളെ നീ കണ്ണീറുകാരുടെ കണ്ണീറിലോ, സാഹിരീങ്ങളുടെ സിഹറിനോ, വാലിമീങ്ങളുടെ ദുൽമിനോ, മാക്കിരീങ്ങളുടെ മക്കറിനോ, ഹസദീങ്ങളുടെ ഹസദിനോ, വാലിമീങ്ങളുടെ ദുൽമിനോ, അല്ലാഹ് ഐനീങ്ങളുടെ ഐനിലോ ഒന്നും ഞങ്ങളാരെയും നീ പെടുത്തല്ല തമ്പുരാനെ. ഫിത്നീങ്ങളുടെ ഫിത്നയിൽ പെടുത്തല്ല അല്ലാഹ്. ജോലിയില്ലാത്ത ധാരാളം ആളുകളുണ്ട് റബ്ബേ, വിദേശത്തും സ്വദേശത്തുമായി. അല്ലാഹ് അവരുടേതായ അവർക്ക് അനുയോജ്യമായ തൊഴിലുകൾ അവരിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. തടസ്സങ്ങൾ ദൂരീകരിക്കണേ തമ്പുരാനെ. വിഷമങ്ങളൊക്കെ മാറ്റണേ അല്ലാഹ്. കടം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, കടബാധ്യതകളിൽ നിന്ന് പെട്ടെന്ന് മോചനം നൽകണേ അല്ലാഹ്. നിന്റെ ഖജനാവ് വിശാലമാണല്ലോ റബ്ബേ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ ആ ഖജനാവിൽ നിന്ന് ഞങ്ങൾക്ക് നീ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ പടച്ച റബ്ബേ ഞങ്ങൾക്കും നീ റഹ്മാനെ നൽകണേ അല്ലാഹ്. വീടില്ലാത്തവരുണ്ട് റബ്ബേ, വീട് നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവരുണ്ട് റഹ്മാനെ, സ്വലീഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാഹ്. തൊഴിലില്ലാത്തവരുണ്ട് റബ്ബേ, അനുയോജ്യമായ തൊഴിലുകൾ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ പഠിക്കുന്ന മക്കളുണ്ട് റഹ്മാനെ, പരീക്ഷ എഴുതുന്ന മക്കളുണ്ട് റഹ്മാനെ, സ്വദേശത്തും വിദേശത്തുമുണ്ട് റബ്ബേ. അവരുടെ തൊഴിലുകളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്. അവരുടെ പഠനങ്ങളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്. അഭിവൃദ്ധി കൊടുക്കണേ, പുരോഗതി കൊടുക്കണേ, കൂർമ്മ ബുദ്ധിയും ഓർമ്മശക്തിയും ഒക്കെ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ വഴിപിഴപ്പിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ പടച്ച തമ്പുരാനെ ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്. ഞങ്ങളുടെ ഈ മജ്ലിസിൽ വീടുകളിൽ ഇരുന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ, ജോലി സ്ഥലത്തു നിന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ, അല്ലാഹുവേ വാഹനങ്ങളിൽ ഇരുന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ റഹ്മാനെ, അല്ലാഹുവരുടെ എല്ലാ മേഖലയിലും ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്. ഐശ്വര്യങ്ങൾ കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രാർത്ഥനയെ നീ തട്ടിക്കളയല്ല റഹ്മാനെ. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് ധാരാളം ഖൈറാത്തുകൾ ചെയ്തു വെച്ച് മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ തന്നു പരീക്ഷിക്കല്ല അല്ലാഹ്. അപകടങ്ങളിലും അത്യാഹിതങ്ങളിലും പെടുത്തല്ല റഹ്മാനെ. ആപത്തുകളിലും മുസീബത്തുകളിലും പെടുത്തല്ല അല്ലാഹ്. നമ്മുടെ സാധുക്കളാണ് റബ്ബേ. ഞങ്ങൾക്ക് നീ എല്ലാ മേഖലയിലും നീ വിജയം നൽകണേ അല്ലാഹ്. എല്ലാ മേഖലയിലും നീ വിജയം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ ഞങ്ങൾക്ക് നീ എല്ലാ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും പ്രദാനം ചെയ്യണേ അല്ലാഹ്. പടച്ച തമ്പുരാനെ ഞങ്ങളുടെ മജ്ലിസിൽ പങ്കെടുത്ത് പലരും ദുആ വസിയത്തുകൾ അറിയിച്ചവർ, അല്ലാഹ് മക്കളുടെ പരീക്ഷയാണെന്ന് അറിയിച്ചവർ, അവരുടെ പരീക്ഷകളിൽ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. അതുപോലെ തന്നെ റഹ്മാനെ പല വിധേനയുള്ള ഉദ്ദേശങ്ങൾ പറഞ്ഞവരുണ്ട്. മകള് ഗർഭിണിയാണ്, സുഖപ്രസവം ലഭിക്കണമെന്ന് പറഞ്ഞവർ റഹ്മാനെ സുഖപ്രസവം നൽകണേ അല്ലാഹ്. സ്വലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാഹ്. അതുപോലെ തന്നെ റഹ്മാനെ ഞങ്ങളുടെ മജ്ലിസിനെ സഹായിക്കുന്നവർ തന്നെയുണ്ട്. സാമ്പത്തികമായി ഒന്ന് രണ്ട് ആവശ്യങ്ങൾ റഹ്മാനെ, രണ്ടാളുകളെടുത്ത് ചോദിക്കുമ്പോൾ റഹ്മാനെ നല്ല ഖൈറായ രീതിയിൽ പടച്ച തമ്പുരാനെ അവരെ ഞങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അല്ലാഹ് അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. വിഷമങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്. സഹകരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു
പൂർത്തീകരിക്കണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് നബിത്തങ്ങളുടെ ജിവാറിലെത്തിക്കണേ അല്ലാ. നബിത്തങ്ങളുടെ ഹദറത്തിലെത്തി ഞങ്ങൾക്ക് ധാരാളം സ്വലാത്തുകളും സലാമുകളും ഒക്കെ പറയാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم صل على جميع الأنبياء والمرسلين والحمد لله رب العالمين. പ്രിയമുള്ളവരെ, സാധുവായ എനിക്കും കുടുംബത്തിനുമൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് എല്ലാ മജ്‌ലിസുകളിലും സ്വന്തമായുള്ള മജ്‌ലിസുകളിലൊക്കെ ദുആ ചെയ്യും. സ്വന്തമായുള്ള ദുആ പ്രാർത്ഥനകളിലും ദുആ ഉൾപ്പെടുത്തും. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ അല്ലാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.